മലയാള സിനിമ ആഘോഷിച്ച 5 താരവിവാഹങ്ങൾ ഒടുവിൽ വിവാഹമോചനം. മലയാള സിനിമയിലെ താരവിവാഹങ്ങളെല്ലാം ഏറെ ആഘോഷിക്കപ്പെട്ടവയാണ്. എന്നാൽ ഇതിൽ പലതും പിന്നീട് തകർന്നു. അങ്ങനെയുള്ള 5 താരവിവാഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ദിലീപ്, മഞ്ജു വാര്യർ. മലയാള സിനിമാ ലോകത്ത് ഏറെ ചർച്ചയായ വിവാഹവും വിവാഹമോചനവും ഇവരുടേതാണ്. സല്ലാപം, ഈ പുഴയും കടന്ന് തുടങ്ങിയ സിനിമകളിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചു. സിനിമയിലെ സൗഹൃദം പിന്നീട് പ്രണയമായി. ഇരുവരും ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. 1998 ഇരുവരും വിവാഹിതരായത്. മീനാക്ഷിയാണ് ഇരുവരുടെയും ഏക മകൾ. വിവാഹശേഷം മഞ്ജു സിനിമയിൽ നിന്ന് നീണ്ട കാലത്തേക്ക് ഇടവേള എടുത്തു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇരുവരും വിവാഹമോചനം നേടി. മഞ്ജുവുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം ദിലീപ് കാവ്യ മാധവനെ വിവാഹം കഴിച്ചു. മകൾ മീനാക്ഷി ദിലീപിനൊപ്പമാണ്. മുകേഷ്, സരിത. 1988 മുകേഷും സരിതയും വിവാഹിതരായത്. സിബി മലയിൽ ചിത്രം തനിയാവർത്തനത്തിൽ മമ്മൂട്ടിയുടെ നായികയായി സരിത അഭിനയിച്ചിരുന്നു. അതേ സിനിമയിൽ മമ്മൂട്ടിയുടെ അനിയനായിരുന്നു മുകേഷ്. ഈ സെറ്റിൽ വെച്ചാണ് മുകേഷും സരിതയും വളരെ അടുത്ത സൗഹൃദത്തിലാകുന്നത്. പിന്നീട് മലയാള സിനിമാ ലോകം മുഴുവൻ ആശീർവദിച്ച് വിവാഹവും. വിവാഹശേഷം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇരുവരും അത്ര രസത്തിലല്ലെന്ന് ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു. ഇരുവരും വേർപെട്ടാണ് താമസിക്കുന്നതെന്നും അന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഒടുവിൽ 2007 മുകേഷും സരിതയും നിയമപരമായി ബന്ധം വേർപെടുത്തി. 2013 മുകേഷ് മേതൽ ദേവികയെ വിവാഹം കഴിച്ചു. ഈ ബന്ധവും പിന്നീട് വേർപിരിഞ്ഞു. സരിതയ്ക്കും മുകേഷിനും 2 ആൺമക്കളുണ്ട്. സരിതയ്ക്കൊപ്പമാണ് ഇരുവരും താമസിക്കുന്നത്. മനോജ് കെ ജയൻ, ഉർവശി. 90കളുടെ അവസാനത്തിൽ ഒരുമിച്ച് അഭിനയിച്ചവരാണ് മനോജ് കെ ജയനും ഉർവശിയും. 2000 ഇരുവരും വിവാഹിതരായത്. എന്നാൽ 8 വർഷങ്ങൾക്ക് ശേഷം ഇരുവരും ബന്ധം വേർപെടുത്തി. മകൾ കുഞ്ഞാറ്റ മനോജ് കെ ജയനൊപ്പമാണ്. ഉർവശിയുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം മനോജ് കെ ജയൻ അധികം താമസിയാതെ തന്നെ മറ്റൊരു വിവാഹം കഴിക്കുകയായിരുന്നു. ഉർവശിയും മറ്റൊരു വിവാഹം കഴിച്ചു. ഉർവശി മദ്യപാനത്തിന് അടിമയാണെന്ന് കുടുംബ കോടതിക്ക് പുറത്തുവെച്ച് മനോജ് കെ ജയൻ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. പ്രിയദർശൻ, ലിസി. മലയാളത്തിൽ ഒട്ടേറെ സൂപ്പർ ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്ത പ്രിയദർശൻ തൻ്റെ സിനിമകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടി ലിസിയെയാണ് വിവാഹം ചെയ്തത്. 1990 ഇരുവരും വിവാഹിതരായത്. 24 വർഷത്തെ ഒന്നിച്ചുള്ള ജീവിതത്തിന് ശേഷം പ്രിയദർശനും ലിസിയും വേർപിരിഞ്ഞു. ശ്രീനാഥ്, ശാന്തി കൃഷ്ണ. സപ്പോർട്ടിംഗ് കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട 2 അഭിനേതാക്കളാണ് ശ്രീനാഥും ശാന്തി കൃഷ്ണയും. 1984 ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ഇരുവരും വിവാഹിതരായത്. 11 വർഷത്തെ കുടുംബജീവിതത്തിന് ശേഷം ഇരുവരും വേർപിരിഞ്ഞു. 1999 ഇരുവരും വേറെ വിവാഹം കഴിച്ചു.